ടോപ് സിംഗർ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ വീട്ടിലെ ഒരു ശീലമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇതിലെ കൊച്ചുകുട്ടികളുടെ മനോഹരമായ ആലാപനങ്ങൾ. ഞങ്ങൾ വരെ എന്ത് ചെയ്യണമെന്ന് പകച്ചു നിന്ന് പോയിട്ടുണ്ട്. എന്തായാലും ടോപ് സിംഗറിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ അതിഥികളായിട്ട് എത്തിയിരിക്കുന്നത് ഒരു ഭാഗത്ത് തൃപ്പൂണിത്തുറ നിന്ന് വന്ന കുറെ അമ്മമാരും സഹോദരിമാരും കുട്ടികളുമാണ്. ഒരു ഭാഗത്ത് തൊടുപുഴയിൽ നിന്ന് വന്ന കുറെ സഹോദരി സഹോദരന്മാരും അവരുടെ റിലേറ്റീവ്സുമാണ്. എല്ലാവർക്കും ടോപ് സിംഗറിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ഗാനത്തോടുകൂടി ഇന്നത്തെ ഈ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം. ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാനെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാനെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അപ്പോ നമുക്ക് തുടങ്ങാം അല്ലേ? നമുക്ക് നമ്മുടെ സ്വന്തം മീനൂട്ടിയെ വിളിക്കാം. മീനൂട്ടി, എന്തോ എത്ര ചെറകായിരുന്നു, കുഴപ്പമില്ല. എവിടെ എവിടുന്ന് വാങ്ങിച്ചാ ഇത്? നൊബൈറ എന്ന് പറഞ്ഞിട്ടൊരു ടെക്സ്റ്റൈൽസ് ഒരു ബുട്ടീക്ക് ഉണ്ട്. ടോപ് സിംഗർ സ്പോൺസർ ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഞാനങ്ങോട്ട് പോക്കോട്ടെ. ഫ്ലവേഴ്സ് ടോപ് സിംഗറിന്റെ സ്വപ്നവേദിയിലേക്ക്, പാട്ടിന്റെ അരങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെൽക്കം ടു ക്യൂട്ടി ഡെബ്യൂട്ടീസ് ഓഫ് ഫ്ലവേഴ്സ് ടോപ് സിംഗർ, പവേർഡ് ബൈ ഐടെക്സ് ഡാസ്ലർ ലൂമിനസ് ലിക്വിഡ് മേക്കപ്പ്, ശാന്തിഗിരി ഹൃദയഞ്ജനി പെയിന്റ് ഡിലിവർ ബാം പോളിക്യാപ്. സ്വപ്നവേദിയിലെ നിറ സാന്നിധ്യമായ നമ്മുടെ സ്വന്തം ജഡ്ജസിനെ വെൽക്കം ചെയ്യാം. വെൽക്കം എം ജി അങ്കിൾ, എം ജി അങ്കിൾ, അനുചേച്ചി, സിദ്ധു ചേച്ചി. സ്വപ്ന സംഗീത മാധുര്യത്തിന് അഴകുമായി നമ്മുടെ പ്രിയ ബാൻഡ്, വെൽക്കം ഫ്ലവേഴ്സ് ടോപ് ബാൻഡ്. ടോപ് സിംഗറിൽ ഒന്നാം സമ്മാനം ലഭിക്കുന്ന വിജയ്ക്ക് തുളസി ഡെവലപ്പേഴ്സ് നൽകുന്ന 50 ലക്ഷം രൂപയുടെ ഒരു ഫ്ലാറ്റ്, രണ്ടാം സമ്മാനം കിവി ഐസ്ക്രീംസ് നൽകുന്ന 15 ലക്ഷം രൂപ. രാഗവസന്തങ്ങളിൽ പാട്ടിന്റെ പൂക്കൾ വിരിയിച്ച ദേവിക കുട്ടിയാണ് ഇനി പാടാനെത്തുന്നത്. വെൽക്കം ദേവൂട്ടി ഓൺ സ്റ്റേജ്. ഞാൻ ഇന്ന് ഫേവറേറ്റ് റോളിൽ പാടാൻ പോകുന്നത് ഒത്തിരി ഒത്തിരി പഴയതായ മരം എന്ന സിനിമയിൽ പി മാധുരിയമ്മയും പി സുശീലാമ്മയും കൂടി മധുരമായി ആലപിച്ച കല്ലായിപ്പുഴയൊരു മണവാട്ടി എന്ന സോങ് ആണ്. ഈ പാട്ട് ഞാൻ നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഫ്ലോറിൽ വെച്ച് കാണാം. വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ. അങ്ങൾ കണ്ട ഓറഞ്ച് കുട്ടി മാറി റോസ് കുട്ടിയായി. റോസും പച്ച. ആ എന്റെ ഓറഞ്ച് കുട്ടി, എത്ര ദിവസമായി അങ്ങൾ കണ്ടിട്ട്. ആ ചുന്ദരി കുട്ടി ആയിരിക്കണല്ലോ. ഇപ്പൊ സൗന്ദര്യം കുറച്ച് കൂടിയിട്ടുണ്ടോ?
എനിക്ക് പണ്ട് മുതലേ സംശയം ഉണ്ടായിരുന്നു കുറച്ച് സൗന്ദര്യം ഉണ്ടല്ലേ എനിക്ക് തോന്നി ഉണ്ടോ അങ്ങളുടെ ഫേഷ്യൽ ഒന്നും പറയരുത് കൊറേ ദിവസം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കാണുമ്പോ എല്ലാവരും അങ്ങനെ സൗന്ദര്യം പോലെ അങ്ങനെ ഒന്നല്ല നമ്മുടെ മീനുട്ടി ഭയങ്കര ചുന്ദരി കൊക്കാണ് കൊക്ക് കൊക്ക് എന്നാലും സാരില്ല ഇംപ്രൂവ്മെന്റ് ഉണ്ട് എത്തിച്ചു ഞാൻ ഓക്കേ ഇത് ഏത് കളറാണ് ഇത് ഗോൾഡൻ ഗോൾഡൻ കളറിൽ എമ്മും ഇല്ല അതിൽ എമ്മും ഇല്ല ഈ കളറിൽ എമ്മും ഇല്ല ഞാൻ അതുകൊണ്ടാണ് ഈ കളർ പറഞ്ഞു ചെയ്യിപ്പിച്ചത് ഗോൾഡൻ ഓറഞ്ച് ഡിസ് ഏതാണ് പാട്ട് കല്ലായിപ്പുഴ ഒരു മണവാട്ടി ആഹാ ഇത് ഏത് റൗണ്ടാണ് ഫേവറേറ്റ് ഫേവറേറ്റ് റൗണ്ട് ഓക്കേ നന്നായിട്ട് പാടു കേട്ടോ ചക്രക്കുട്ടി പറ്റാതിരിക്കാൻ പറ്റാത്ത പോലെ അതാണ് ഓടി വന്നത്
മാത്രല്ല ഓറഞ്ച് ചുട്ടിയുടെ ഏറ്റവും വലിയ ഫാൻ ആരാ? ഞാൻ ഞാൻ ഭയങ്കര പൊസസീവ് ആണ്, എന്റെ കുഞ്ഞാണ്, വേറെ ആർക്കും ഇട്ട് കൊടുക്കൂല. നല്ലോണം നോക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ വരുമ്പോ കിന്നാരം ചൊല്ലുന്ന കാട്ടേ പൊന്നാരം ചൊല്ലുന്ന കുയിലേ വാ വാ നീ കിന്നാരം ചൊല്ലുന്ന അസാധ്യമായിട്ട് പാടി അല്ലേ ചേട്ടാ? അസാധ്യമായിട്ട് പാടി. അപ്പൊ ഞാനിപ്പോ ഇവിടെ നിന്ന് പറയാനേ ഓ അതൊഴിച്ച് ബാക്കിയെല്ലാം ഗംഭീരമായിരുന്നു പാടിയത്. ആ പോർഷൻ മാത്രം നോക്ക് ഒരുന്ന് പോയി. അവിടെ ഒരുപാട് സ്ട്രെസ് ചെയ്തിട്ടുണ്ട് നമ്മളെ. നമ്മൾ ഈസി ആയിട്ടൊന്ന് പാടിക്കേ, ശ്രുതി ഒന്ന് കൊടുത്തേ. അതെ, ആഹാ എന്ന് വരുമ്പോഴാണ് പോകുന്നത്. ആ ഇനി എങ്ങനെ പാടും? സൂപ്പർ, ഉമ്മതിയായിരുന്നു അപ്പോഴ്. എന്താണ് ഏറ്റവും ബെസ്റ്റ്? ഉമ്മാണ് ഉമ്മാണ് കൊള്ളാം. ഓസ്കാർ ഗോസ് ടു ഉം. അപ്പോ മോള് പാടിയത് ബാക്കി എല്ലാ പോർഷൻസും വളരെ പവർഫുൾ ആയിരുന്നു, നല്ല രസമായിരുന്നു കേൾക്കാൻ. ഈ രണ്ട് സ്ഥലം വന്നപ്പോ മാത്രം അവിടുന്ന് ചാടി ചാടി വെളിയിലോട്ട് പോയി, പിന്നെയും പല്ലു വന്നപ്പോ അകത്ത് കയറി. ഓക്കെ, ഓൾ ദ ബെസ്റ്റ്. ഓർഞ്ഞുട്ടി, അവിടെ ഇരിക്കുന്ന ഒരാളെ കണ്ടോ? കണ്ടോ? അറിയാമോ ആരാന്നറിയാമോ? ഞാൻ പറഞ്ഞില്ലേ ഓറഞ്ച് ചുട്ടിയുടെ ഗുരുനാഥ ഇവിടെ വരുന്നു പറഞ്ഞില്ലേ? ഇതാണ് സുന്ദരമേ രമണ സേവ സാദരും നിന്നരികേ നിറയുന്നു മേ ഹൃദയമേവം ധന്യമായി സുമസായ ഗാനിലയം മാനസം മനോഗതം എൻജെ നന്ദിനി. നമ്മുടെ ശാസ്ത്രീയ സംഗീതത്തിന്റെ ആ ഒരു അറേനയിൽ ഒരു റൈസിംഗ് സ്റ്റാറാണ് ശരിക്കും ഞാൻ നന്ദിനി. ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് കച്ചേരികൾ നന്ദിനിയുടെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ ഓറഞ്ച് കുട്ടി ആര് പഠിപ്പിക്കും? അത്രയ്ക്ക് നല്ലൊരു അത്രയും കഴിവുള്ള ഒരു ഗുരുനാഥയെ മാത്രമേ ഏൽപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും നാളെടുത്തത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ നന്ദിനിയോട് ചോദിച്ചു എന്റെ ഓറഞ്ച് കുട്ടി, നമ്മുടെ ഓറഞ്ച് കുട്ടി ഒന്ന് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചത്. നന്ദിനി പറഞ്ഞു തീർച്ചയായിട്ടും വരാം എന്ന് പറഞ്ഞു. അപ്പോ നന്ദിനി, വെൽക്കം ടു ടോപ്പ് സിംഗർ. നീ എന്നെ ഏറ്റ് ഒപ്പുകൊണ്ടതും മറക്കാതെ നിലാവെ പാർക്ക ആശപ്പെട്ടതും നിദാനമാക പാർവ വിട്ടതും നീയാക വന്ന് മുത്തമിട്ടതും മറക്കാതെ ഉൻ പോർവയാക എന്നെ പോറ്റിക്കൊണ്ടതും പോരാമൈ കൊണ്ട് ഊരെ പാർത്തതും. ചേട്ടാ, ഞാൻ എന്റെ ഗുരുനാഥനോട് ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഈ കാല് തൊട്ട് തൊഴുന്നത് എന്ന്. അപ്പൊ ഇങ്ങനെ തൊഴുതാ പോരെ, മനസ്സിൽ ബഹുമാനം പോരെ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് അദ്ദേഹത്തിനോട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒന്നാമത്തെ കാര്യം നമ്മളിങ്ങനെ കുനിയുമ്പോഴത്തേക്കും നമ്മുടെ മൊത്തം സമർപ്പണമാണ്, അതൊരു എഫേർട്ടോടു കൂടി മാത്രമേ സമർപ്പിക്കാൻ പറ്റൂ. അപ്പോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സാഷ്ടാംഗ നമസ്കാരം ചെയ്യുമ്പോൾ നമ്മള് ഈ ഭൂമിയുടെ ഗ്രാവിറ്റിക്ക് എതിരായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഇങ്ങനെ കിടക്കുമ്പോൾ ഗ്രാവിറ്റി ഇല്ല, അപ്പോൾ നമ്മുടെ ഫുൾ പവർ നമുക്കുണ്ടാവും. ആ സമയത്ത് നമ്മൾ കാലുതൊട്ട് നമസ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മളിലേക്ക് വരാനുള്ള ആ ശക്തി നമ്മളിലേക്ക് വരാനായിട്ടുള്ള ഏറ്റവും നല്ല പാത നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. മനസ്സിലായോ? അതുപോലെ തന്നെ
ഈ കാലടി എന്നുള്ളത് ഈ ഗുരുനാഥൻ ഇത്രയും വർഷം സംഗീതവുമായിട്ട് നമ്മുടെ അമ്മയുടെ മടിയിൽ നടന്നു നീങ്ങ്, അപ്പോൾ ആ കാലിലാണ് ആ മാഗ്നറ്റിക് പവർ അത്രയും ഉള്ളത്. അതുകൊണ്ടാണ് ഗുരുനാഥൻ്റെ പാദങ്ങളിൽ തന്നെ നമ്മൾ നമസ്കരിക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇപ്പോൾ ഓറഞ്ച് കുട്ടി ഇങ്ങനെ കാല് തൊട്ട് വന്നിച്ചത്. ഓക്കെ നന്ദിനി, എങ്ങനെയുണ്ട് പാട്ട്? ഇഷ്ടപ്പെട്ടോ? ആളെ പോലെ തന്നെ പാട്ട്, രൊമ്പ ക്യൂട്ട്, വളരെ വളരെ ക്യൂട്ട്. ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട് ദേവികയുടെ പാട്ട്. അത് പ്രത്യേകിച്ച് കാണാൻ തുടങ്ങിയത് സാറ് പറഞ്ഞേ പിന്നെയാണ്. ശരിക്കും ഒരു ഓറഞ്ച് കുട്ടി തന്നെ, സ്വീറ്റ് ആണ്. ഒരു റിയാലിറ്റി ഷോയിലും ഇതുവരെ വരാത്ത ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഓറഞ്ച് കുട്ടിയുടെ വലിയൊരു ഭാഗ്യമാണ്. എന്തെന്നറിയാമോ, ശ്രീമാറാട്ടിനെ പോലെ ഒരു ഗ്രേറ്റ് മ്യൂസീഷ്യൻ, അനുവിനെ പോലെ ഗ്രേറ്റ് മ്യൂസീഷ്യൻ, സിത്തു വണ്ടർഫുൾ മ്യൂസീഷ്യൻ, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ടോപ്പ് ബാൻഡിലെ ദ ടോപ്പ് മോസ്റ്റ് മ്യൂസീഷ്യൻസ് ഓഫ് കേരള, അവർ ലാൻഡ്, പിന്നെ നമ്മുടെ ഓഡിയൻസ്, ലോകം മൊത്തമുള്ള ഓഡിയൻസ് സാക്ഷിയായിരിക്കുമ്പോൾ നന്ദിനി ടീച്ചർ നമ്മുടെ ഓറഞ്ച് കുട്ടിക്ക് സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ തുടങ്ങി വയ്ക്കുന്നു എന്നുള്ളത്. ഈ ഒരു മൊമെന്റിന് വേണ്ടി ഒരുപാട് നാള് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ശ്രീമാറാട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അനു വെയിറ്റ് ചെയ്യുന്നുണ്ട്, സിത്തു വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ടോപ്പ് സിംഗർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്രേക്ഷകരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, വരുമോ ഗുരുനാഥ, വരുമോ അതോ ചുമ്മാതാണോ എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു. അപ്പോൾ നന്ദിനി ഇവിടെ വരാനായിട്ടുള്ള താമസം കാരണം മാത്രമാണ്. അതുപോലെ ഞാനും കുറച്ച് ദിവസം അവധിയൊക്കെ എടുത്തില്ലേ, അപ്പൊ അവധി കഴിഞ്ഞ് ഇവിടെ വന്ന് എന്റെ ശമ്പളമൊക്കെ കട്ട് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോ നമുക്ക് അതിലേക്ക് കടക്കാം. അതിനു മുമ്പേ നന്ദിനി, ഒരു ഒരു ഏതെങ്കിലും ഒരു ശകലം പാടി കേട്ടാൽ വളരെ സന്തോഷമായിരിക്കും. ഈ ഒരു മോമെന്റിന്റെ അത്രയും എന്താണ് പറയാ, അനുഭവ സുന്ദരമല്ലേ, അപ്പൊ സംഗീതാത്മം കൂടെ ആക്കാം. ചിന്നഞ്ചിറു കിളിയേ കണ്ണമ്മാ ശെൽവ കളഞ്ചിയമേ, ചിന്നഞ്ചിറു കിളിയേ കണ്ണമ്മാ ശെൽവ കളഞ്ചിയമേ, എന്നെ കലി തീർത്തേ ഉലകിൽ ഏറ്റം പുരിയ വന്ദായ ചിന്നൻ ചിറുകിളിയേ കണ്ണമ്മാ ശെൽവകളഞ്ചിയമേ, കന്നത്തിൽ മുത്തം ഇട്ടാൽ ഉള്ളം താൻ കൽവരി കൊള്ളുതടി, കന്നത്തിൽ മുത്തം ഇട്ടാൽ ഉള്ളം താൻ കൽവരി കൊള്ളുതടി, എന്നെ തടുവിനിലോ കണ്ണമ്മാ ഉന്മത്തമാകരടി, എന്നെ തടുവിനിലോ കണ്ണമ്മാ ഉന്മത്തമാകരടി. സുഭാഷ്, അനു, ഒരു രണ്ട് ലൈൻ രണ്ടുപേരും കൂടെ ഒന്നിച്ച്. ഈ മൊമെന്റ് ബ്യൂട്ടിഫുൾ ആക്കണ്ടേ നമുക്ക്, നമുക്ക് നമ്മുടെ ഓറഞ്ച് കുട്ടിക്ക് വേണ്ടി. എന്റെ ഫേവറേറ്റ് സ്റ്റുഡന്റ് അല്ലേ ഇങ്ങോട്ട് വന്നോളൂ, എന്റെ ഫേവറേറ്റ് സ്റ്റുഡന്റ് അല്ലേ വന്നോളൂ. ഈ പാട്ട് വളരെ അപ്രോപ്രിയേറ്റ് ആണ്, ബിക്കോസ് ഭാരതിയാറിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെണ്ണല്ല, പെണ്ണെന്ന് പറയുമ്പോൾ ഈ ബാലയാണ് ഭാരതിയാറിന്റെ കണ്ണമ്മ ശരിക്കും. അത് പലരും മനസ്സിലാക്കുന്നില്ല. നമുക്കൊരു കണ്ണമ്മയുള്ളൂ, ഒരു ചിഹ്നം ചെറുകിളിയുള്ളൂ, അതാണ് ഓറഞ്ചുട്ടിയാണ്. ഈ പച്ചക്കുട്ടിയാണ് ഇന്ന് കിളി പോലെ അല്ലെ, ഒരു പച്ചയും ഒരു പിങ്കും ഇട്ട്. സോ അവൾക്ക് വേണ്ടി ഈ കണ്ണമ്മ പാട്ട് വളരെ വളരെ അപ്രോപ്രിയേറ്റ് ആണ്. ഓടി വരുകയിലേ കണ്ണമ്മ ഉള്ളം കുളിർതടി, ആടിത്തിരുതൽ കണ്ടാലുനൈ പോയി ആവിത്തഴുവനടി, ഓടി വരുകയിലേ കണ്ണമ്മ ഉള്ളം കുളിരടി, ആടിത്തിരുതൽ കണ്ടാൽ കന്നത്തിൽ മുത്തം
മുത്തുമണി പറയുന്നത് രണ്ടുപേർക്ക് എ ടോപ്പ് കൊടുക്കാം. രണ്ടുപേർക്ക് കൊടുക്കട്ടെ, എ ടോപ്പ് കൊടുക്കട്ടെ. അത് പൂക്കുറ്റി കുട്ടികൾക്കുള്ളതാണ്, ഇവരൊക്കെ വലിയ ആൾക്കാരല്ലേ. ഓക്കെ, നമുക്ക് ഈ മഞ്ഞുട്ടി പോരും, അത് തന്നെ വലുതാണ് നമുക്ക് അല്ലെ. ഇഷ്ടപ്പെട്ടോ മഞ്ഞുട്ടി? എങ്ങനെയുണ്ടായിരുന്നു? ഈ സോങ് ദേവിക്ക് വേണ്ടി സെലക്ട് ചെയ്തതാണ്. പെർഫെക്റ്റ് ആണ്, വെരി വെരി ബ്യൂട്ടിഫുൾ. ചിന്നഞ്ചിരി കിളിയല്ലേ? അതെ. സോ അങ്ങനെ സെലക്ട് ചെയ്തതാ. ഇന്ന് കിളി പോലെ തന്നെ വന്നിട്ടുണ്ട് അല്ലേ ഈ ഡ്രസ്സും. ഒരു പാരറ്റ് കോമ്പിനേഷൻ. അപ്പൊ നമുക്ക് നമ്മുടെ ചടങ്ങിലേക്ക് കടക്കാം. അതില് നമുക്ക് ആദ്യം ദക്ഷിണ കൊടുക്കുന്നതാണ്. അപ്പൊ ചേട്ടാ പ്ലീസ് പ്ലീസ് വെയിതിൽ. ജനിമോക്ഷദായകം ഭാസുരം ഭാവസാഗരം അതിനാഴമിന്നിതൻ ഹൃദയമറിയേ തവ പാദരേണുവിൽ സാദരം താണു വീണു ഞാൻ ഇരുവാഗ്ദലങ്ങളിൽ ശ്രുതി മധുരമാ जो सांझ ख्वाब देखते थे नैना बिछड़ के आज रो दिए हैं यूं नैना जो मिलके रात जागते थे नैना शहर में पल के मींचते हैं यूं जुदा हुए कदम जिन्होंने ली थी ये कसम मिलके चले നമ്മുടെ ഓറഞ്ച് ഊട്ടി എങ്ങനെയാണ് പാടാൻ പോണെന്ന്. ഓക്കെ, എല്ലാം എ അൾട്ടിമേറ്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ അവിടെ പോയിരിക്കാം അല്ലേ, അതല്ലേ നല്ലത്. താങ്ക് യു നന്ദിനി, താങ്ക് യു സോ മച്ച്, ഓൾ ദി ബെസ്റ്റ്. സപ്തസ്വരങ്ങള് ചേച്ചി പാടിയിട്ട് പാടാൻ. ഞങ്ങൾ തുടങ്ങി. നന്ദിനി,
ഈ അവസരത്തിൽ ശരിക്കും പറഞ്ഞാൽ കണ്ണു നിറഞ്ഞുമാണ്. കാരണം എനിക്ക് തോന്നുന്നു എന്റെ സംഗീത ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളിൽ ഒന്നാണ്. തീർച്ചയായിട്ടും എന്റെയും, തീർച്ചയായിട്ടും. സാറ് പറഞ്ഞ പോലെ ഇത് ആദ്യമായിരിക്കും ഇങ്ങനെ ഒരു വേദിയിൽ ഇങ്ങനെ ഒരു വിദ്യാരംഭം അല്ലേ. താങ്ക് യു സോ മച്ച് നന്ദിനി. അപ്പോ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതായത് ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രക്ട് ചെയ്യും, പക്ഷെ ഒരു ഗുരുനാഥ എന്ന് പറയുമ്പോൾ കൺസ്ട്രക്ട് ചെയ്യും. അപ്പൊ നമ്മുടെ ദേവികയെ, നമ്മുടെ ഓറഞ്ച് കുട്ടിയെ നാളത്തെ ഒരു വലിയ സംഗീതജ്ഞയായിട്ട് നിർമ്മിക്കണം. യു ഷുഡ് കൺസ്ട്രക്ട് ഹർ. അതാണ് എനിക്കറിയാവുന്നത് മാക്സിമം പരമാവധി. തീർച്ചയായിട്ടും അതിന് സാധിക്കും. ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ഓറഞ്ച് കുട്ടിക്കുണ്ട്. അതുപോലെ നന്ദിനിക്കും ഓൾ ദി ബെസ്റ്റ്. എല്ലാ കച്ചേരികളും അസാധ്യമായിട്ട് പാടുന്ന ആളാണ്. ഓൾ ദി ബെസ്റ്റ്, കീപ് ഗോയിങ്. സിതു എങ്ങനെയുണ്ട്? ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് അല്ലേ നമ്മൾ വിറ്റ്നസ് ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് ഓറഞ്ച് കുട്ടിയുടെ ഇന്നത്തെ പെർഫോമൻസ് എന്നുള്ള കാര്യം ഒഫ്കോഴ്സ് അതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ അതങ്ങനെ വിശദമായിട്ട് പറയാൻ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സമയത്ത്. അത് അതിനുള്ള സമയമല്ല തോന്നുന്നു. നിറയെ പ്രാർത്ഥനകളുണ്ട് മുളു. ഒരു നല്ല ഗുരുനാഥനെ കിട്ടുക എന്നുള്ളതാണ് ഒരാളുടെ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അതായത് ഏറ്റവും ചെറിയ പ്രായത്തിൽ കിട്ടിയാൽ അത്രയും ഭംഗിയുള്ളതാവും നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അപ്പം നന്ദിനി മാമിൻ്റെ എല്ലാ ഹെൽപ്പോടും കൂടിയിട്ട് മോളിങ്ങനെ സാറ് പറഞ്ഞ മാതിരി വളർന്ന് വളർന്ന് വരുന്നത് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എവറി ഡേ വിൽ പ്രേ ഫോർ യു. വെറും വാക്ക് പറയണതല്ല, അസലായിട്ട് പാടി ഈ പാട്ട്. അതിനകത്തുള്ള കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇവിടെയുണ്ട്, അത് പറയുന്നില്ല. ഗോഡ് ബ്ലെസ് യു, ഗോഡ് ബ്ലെസ് യു ഫോർ എവർ. എനിക്കൊന്നും പറയാനേ ഇല്ല. അങ്ങനെയാണ് മഞ്ഞുട്ടി അല്ലേ എപ്പോഴും. എനിക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈം പാടിയല്ലോ, അപ്പൊ തന്നെ ഞാൻ ഫ്ലാറ്റായി. പക്ഷെ ആ ഓ പാടിയപ്പോൾ കുറച്ച് ക്ഷീണിച്ചു പോയിണ്ടല്ലെ, അത് കുഴപ്പമില്ല. എന്നാലും ഈ ഒരു മൊമെന്റിൽ എനിക്കും പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ബിക്കോസ് ഒരു നമ്മുടെ ജീവിതത്തില് ഈ പാട്ടുന്നത് ഒരു വലിയ ഗ്രേസ് ആണ്. നല്ല വോയിസും നല്ല ഒരു ചെവി, അത് നമുക്ക് എല്ലാം മനസ്സിലാക്കുന്ന ആ ഒരു ജ്ഞാനം അത് കൊടുക്കുന്നത് ഭഗവാനാണ്. പക്ഷെ ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ലൈഫിൽ നമുക്കത് അത് എന്ത് പറയാം, ഒരു എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഗുരു ഇല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനത്തെ ഒരു ഗുരു ബിനാ ഗോവിന്ദ് കഹ എന്ന് കബീർ പറയും. ഗുരുവും നമ്മുടെ ഭഗവാനും നേരിട്ട് നമ്മൾ കാണുമ്പോൾ ആരുടെ ആരാണ് നമ്മൾ തൊഴേണ്ടത് എന്ന് പറയുമ്പോൾ അവർ പറയും ഗുരുവിനാണ് നമുക്ക് തൊഴേണ്ടത്. ബിക്കോസ് ഭഗവാൻ ആരെന്ന് നമ്മൾ ഗുരുവാണ് പറഞ്ഞു തരുന്നത്, നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ സംഗീതം എന്ന ഒരു സരസ്വതിയല്ലേ, അതൊരു ഗോഡസ് ആണ്. അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഇത് ചെറിയ ചെറിയ പാട്ട് പിടിക്കാം. പക്ഷെ ഈ വലിയ ഓഷനല്ലേ, സാഗരമല്ലേ പാട്ട്, അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഗുരുവിൻ്റെ ഒരു പൂർണ്ണ ഒരു ബ്ലെസ്സിങ് ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനത്തെ ഒരു വലിയ ഗുരു ഇന്ന് കിട്ടി. ബ്യൂട്ടിഫുൾ ഗുരുവാണ്, വോയിസ് എന്തൊരു മനോഹരമായ വോയിസാണ്, നല്ല ജ്ഞാനം. പാരശല പൊന്നമ്മല്ലേ ഗുരു അല്ലേ, എന്തൊരു സ്കൂളാണ് അതല്ലേ. ഇത് കിട്ടിയതാണ് ലൈഫിൽ ഏറ്റവും ഇൻവാലുബിൾ ട്രഷറാണ്. സോ ഇത് നന്നായിട്ട് ഇനി പഠിക്കുക. ഇനി നമ്മളെ ദേവിക ഒരു ഇനി കുറച്ച് പ്രായം കൂടുമ്പോൾ ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ ആഹാ, നമ്മൾ എന്ത് ചെയ്തു എന്നാലേ എങ്ങനെ പാടുന്നു ഇപ്പൊ ദേവിക, അങ്ങനെ എനിക്ക് പറയണം. അത് ചെയ്യല്ലോ, ചെയ്യുമല്ലേ അങ്ങനെ? തീർച്ചയായിട്ടും അല്ലേ, എനിക്ക് അത് ഉറപ്പുണ്ട് കേട്ടോ. ഓൾ ദി ബെസ്റ്റ്. മനസ്സ് നിറഞ്ഞിരിക്കുമ്പോ വാക്കുകളൊന്നും വരില്ല, അതുകൊണ്ട് എനിക്ക് ഇന്നത്തെ പാട്ടിനെ പറ്റി ഒന്നും പറയാനില്ല. സൂപ്പറായിട്ട് പാടി എന്ന് മാത്രം പറയാം അല്ലേ. ഓറഞ്ച് കുട്ടി എപ്പോഴും സൂപ്പറായിട്ട് പാടുന്നത്, അതിൽ കുറവാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഷൂട്ട് പണിയെടുക്കും. അപ്പൊ നമുക്ക് ഗ്രേഡിലേക്ക് കിടക്കണ്ട ചേട്ടാ. അപ്പൊ തിരിച്ച് മുത്തുമണി ഇസ് ബാക്ക് ആൻഡ് മുത്തുമണി അടുത്ത് നമുക്ക് ചോദിക്കാം. അപ്പൊ മുത്തുമണി പറയുന്നു, പക്ഷെ നമ്മുടെ പുതിയ പൂക്കുത്സുണ്ട് കേട്ടോ, പുതിയ പൂക്കുത്സ് ഒന്നുണ്ട്. ആണോ? അതെ ചേട്ടാ, അത് പുതിയ സംഭവമാണോ? ആണോ? ഓക്കെ ആയിക്കോട്ടെ. എന്തായാലും മുത്തുമണിയുടെ അത്രയും വരില്ലല്ലോ. അപ്പോ മുത്തുസ് പറയുന്നു, വാട്ട് എ വണ്ടർഫുൾ ടാലന്റ് ദേവികുട്ടിയുടെ എന്ന് പറയുന്നു, ഓറഞ്ച് കുട്ടിയുടെ എന്ന് പറയുന്നു. അപ്പോ മുത്തുസ് പറയുന്നു, ഇന്ന് കൊടുക്കേണ്ട ഗ്രേഡ് എ അല്ല, എ പ്ലസ് അല്ല, എ ടോപ്പ് ആണ്. So
Pukuts. Congratulations, you are awarded A top for the song. Alang kuruvigala enga vasal varuvigala. Appa Deviya kutti ടീച്ചറിനെ കിട്ടി അന്ന് തന്നെ നമുക്ക് എ ടോപ്പ് കിട്ടി. അത് നല്ല നല്ലതല്ലേ. ഇനിയിപ്പോ ഭയങ്കര ജാടൊന്നും ആയി പോവാൻ പാടില്ല കേട്ടോ. പാട്ടൊക്കെ പഠിച്ച് വലിയ ആളായി പോയിട്ട് നമ്മളൊന്നും കണ്ട് അറിയപോലില്ല ദേവികുട്ടി അല്ലേ. ഇല്ല അങ്ങനൊന്നും ഇല്ല ചക്കര കുട്ടിയാണ് ചാച്ച. ബൈ ബൈ ബൈ. പാട്ടിന്റെ പുഞ്ചിരി പൂക്കളുമായി ടോപ് സിംഗറിന്റെ പ്രിയ ഗായിക ജെനിഫർ എത്തുന്നു. വെൽക്കം ജെനി ഓൺ സ്റ്റേജ്. സംഗീതം അല്ലേ, ഈണമിട്ട ഈണം അതൊക്കെ കിട്ടുന്ന സംഗീതം മലയാളം അല്ലേ. മലയാള സിനിമാ ഗാനങ്ങളിൽ നമുക്ക് ഒരുപിടി നല്ല ഗാനങ്ങൾ സമ്മാനിച്ച ഗാനരചയിതാവാണ് പി ഭാസ്കരൻ മാസ്റ്റർ. ഇന്ന് പി ഭാസ്കരൻ മാഷിൻ്റെ റൗണ്ടിൽ ഞാൻ പാടാൻ പോകുന്നത് നസീം എന്ന സിനിമയിലെ ജോൺസൺ മാഷ് ഈണമിട്ട എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്നുള്ള പാട്ടാണ് ഞാനിന്ന് പാടാൻ പോകുന്നത്. ജെനി എന്താണ് ഭയങ്കര ഫാഷനബിൾ അല്ലേ. എന്താ ശരിക്കും വരുന്ന കണ്ടിട്ട് ഈ ഇതിനൊക്കെ മോഡൽസ് ഒക്കെ വരുന്ന പോലെ. പക്ഷെ എന്റെ ദൈവം എനിക്ക് വയ്യ. ഗ്ലാമർ കൂടിയോ ജെനി? ഗ്ലാമർ കൂടി, ഭയങ്കര ഫാഷനബിൾ ഡ്രസ്സ് വരുന്നത് ശരിക്കും. ഇനിയിപ്പോ അങ്ങനെ വന്നാൽ മതി കേട്ടോ, പഴയതുപോലെ. അത് കാണാൻ കൊതിയായില്ല. അതൊന്നും ഒന്ന് വരും, കാരണം അവിടെ നിന്ന് വന്നാൽ മതി. ആ വെള്ള വരെ നിന്നിട്ട് വന്നാൽ മതി. നേരത്തെ ചിരിക്കില്ലായിരുന്നു, ഇപ്പൊ ശരിക്കും നമ്മൾ ആ ഒരു ഫാഷൻ ഷോയില് വരുന്ന ഒരു ഗുഡ്. ഏത് പാട്ട്? എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്നുള്ള പാട്ട്. ഞാൻ അറിയാമല്ലോ, എനിക്കറിയാമല്ലോ ജെന്നി. എനിക്ക് അറിഞ്ഞൂടെ, ജെന്നിയെ ലോകം മുഴുവൻ എല്ലാവർക്കും അറിയാം. എന്നിട്ടും നീ എന്നെ നീയെന്നോ? പാട്ടാണ് സർ, പാട്ടാണ്. അങ്ങനെ കണ്ടോ, അവിടെ പറയുന്നവരെ എല്ലാം ഭയങ്കര പൊളൈറ്റ് ആണ്. അതായത് പാട്ടാണ് സർ. അയ്യോ, ആ പാട്ടില് അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. ഭാസ്കരൻ മാഷ് പാടിക്കോണ സർ. ജോൺസൺ മാഷ് അല്ലേ? ആ അതെ. എനിക്ക് ഭാസ്കരൻ സാറിന്റെ ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. ഒരു പാട്ടിന്റെ ലിറിക്സ് പെട്ടെന്ന് പറയാം. അനഘ സങ്കല്പ ഗായികേ മാനസ മണിവിമജ്ജിക വാദിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലെന്റെ കിനാവുകൾ മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖത നർത്തനം ചെയ്യുന്നു ചുറ്റിലും തരള മാനസമായ മരാളിക തവ മനോഹര ഗാന യമുനയിൽ സമയതീരത്തിൽ ബന്ധനമില്ലാതെ മരണസാഗരം പൂകുന്ന നാൾ വരെ തവ മദാലസ നിർവൃതി ബിന്ദുവായി ഒഴുകുമെങ്കിലോ ഞാൻ നിത്യതൃപ്തനായി. ഇത് കോളേജിൽ എത്ര പ്രാവശ്യം പാടിയാന്നറിയാം? ഒരു പെൺകുട്ടിയുടെ കൊറേ നടന്നിത്. ചേട്ടൻ അതെങ്ങനെ കണ്ടുപിടിച്ചു എനിക്ക് മനസ്സിലായില്ല. ഞാനിതുപോലായിരുന്നു, ഹൃദയസ്ഥമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറെ പ്രാവശ്യം പറയണ്ടേ? അടുത്തെങ്കിലും പറയണമല്ലോ അല്ലേ മീനുട്ടി? പക്ഷെ എനിക്കൊരു സംശയം, അതായത് ചേട്ടന്റെ അത്രയും പാട്ടുകൾ അനിയൻ പാടിയിട്ടില്ലല്ലോ എന്നൊരു സംശയം. എന്നാലും ഇത് കുറച്ച് കടുപ്പമായിപ്പോയി. ഇതാണ് ഭാസ്കരൻ മാസ്റ്ററുടെ രചന എന്ന് പറയുന്നത്. ഇതൊന്നും എഴുതി പഠിച്ചതൊന്നുമല്ല, നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അറിയാതെ അങ്ങിരിക്കുന്നത്. ഞാൻ ചെയ്തിട്ടുള്ള എന്റെ പാട്ടുകളുടെ ഒന്നിന്റെ ലിറിക്സ് എനിക്ക് കാണാൻ അറിഞ്ഞൂടാ, പക്ഷെ ഇത് എന്റെ മനസ്സിൽ ഇപ്പോഴും ഇരിക്കുന്നു. അത് അതിന് കാരണം ഭാസ്കരൻ മാസ്റ്ററാണ്, ഗ്രേറ്റ് ലെജൻഡ്. അപ്പൊ പാടിക്കോ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ട്. ഓക്കെ. ഓക്കെ.
ബ്യൂട്ടിഫുൾ പല്ലവി ഇതെല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ ഹമ്മിങ് അതെന്തോ, അത് ജാനകിയമ്മ അങ്ങ് മധുര മധുര മധുരമായിട്ട് പാടി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ ഹമ്മിങ് എല്ലാം കുറച്ച് സ്ലിപ്പായിപ്പോയി. പിന്നെ അനുപല്ലവി പാടിയത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ചരണം ഇഷ്ടപ്പെട്ടു. കുറച്ച് ഫീലുണ്ടല്ലേ അപ്പം അതിനകത്ത് ഈ ഇതിൻ്റെ അർത്ഥം, കാരണം ഭാസ്കരൻ മാസ്റ്റർ എല്ലാ ലിറിക്സിനും ഒരുപാട് ഒരുപാട് ഭാവങ്ങൾ എക്സ്പ്രഷൻസ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് പ്ലേസസ് ഉണ്ട്. അപ്പോൾ അതുപോലെ ജാനകി ഈ പാട്ട് ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. എല്ലാവരും ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ എന്താണ് പബ്ലിക്കും ഇത് ഒരുപാട് പ്രാവശ്യം കേട്ടതാണ്. അപ്പോൾ അതിൻ്റെ ആ ഭാവം ഉണ്ടല്ലോ, എന്നിട്ടും നീ എന്നെ, അവിടെയൊക്കെ ഇമോഷൻസ് ഉണ്ട്. അറിഞ്ഞില്ലല്ലോ
എന്നാർദ്രനയനങ്ങൾ തുടച്ചില്ലല്ലോ എന്നാത്മവിപഞ്ചിക തന്ത്രികൾ മീട്ടിയ സ്പന്ദനഗാനമൊന്നും കേട്ടില്ലല്ലോ ടില്ലല്ലോ. ആ അതിൻ്റെ ഒരു ഫീലുണ്ട്, ആ ഫീല് മോൾക്ക് കുറച്ചുകൂടെ കൊണ്ടുവന്നാൽ നന്നായിരുന്നേ. മോൾ ആദ്യത്തെ പല്ലവി ആ ഏകദേശം ആ സ്പിരിറ്റിൽ പാടി, പിന്നെ അങ്ങോട്ട് പോയപ്പോഴത്തേക്കാണ് കുറച്ച് ചഞ്ചലാക്ഷിയായിപ്പോയത്. ഓക്കെ, നന്നായിട്ട് പാടി മോളെ കേട്ടോ, ടോട്ടലി നന്നായിട്ട് പാടി, നല്ല സെലക്ഷൻ. ബട്ട് ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ, കാരണം ശ്വാസം കിട്ടാൻ കുറച്ച് പ്രയാസം വരുന്നു പല സ്ഥലങ്ങളിലും. അപ്പം അതൊന്നും നോക്കിക്കോളൂ, പക്ഷേ ബെറ്റർ, കാരണം നമ്മൾ ഞങ്ങളൊക്കെ അന്ന് പറഞ്ഞു തന്ന കാര്യം അത് ഉൾക്കൊണ്ടിട്ടുണ്ട്, കാരണം അത് ഓപ്പണായിട്ട് പാടുന്നുണ്ട്. ഇപ്പോൾ പല അക്ഷരങ്ങളും മോക്ക് പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോൾ എല്ലാ അക്ഷരങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പാട്ടിൻ്റെ ആ ശ്വാസവും പാട്ടും കൂടെ, പാട്ടിൻ്റെ ആ ഭാവം കൂടെ റെഡിയായാൽ എവറിഥിങ് ഓക്കെ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു ജെനി. എന്തോ ഈ പാട്ട് സെലക്ട് ചെയ്തതിന് ഒരു വലിയ അഭിനന്ദനം കേട്ടോ. ഇത് വളരെ പ്രയാസമായ പാട്ട്. ജോൺസൺ മാഷ് ജാനകി അമ്മ കോമ്പിനേഷനിൽ ഒരുപാട് ഇങ്ങനെ ഗാനങ്ങളുണ്ട്, നമുക്കത് അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഒരു നല്ല ഫീലാവും, പക്ഷെ പാടാൻ തുടങ്ങിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. സ്വർണ്ണമുഖിയിലെ അല്ലെ ഇങ്ങനത്തെ പാട്ടുകൾ മോൾ ട്രൈ ചെയ്തു, അത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. താങ്ക് യു. ഈ ഫസ്റ്റ് പല്ലവി മനോഹരമായിട്ടിരുന്നു, ആ എക്സ്പ്രഷൻസും ആ വോയിസിൻ്റെ ഒരു കൺട്രോളും. മോൾക്ക് ഒരുപാട് കഷ്ടമായി പാട്ട് കേട്ടോ. ബാക്കി കാര്യങ്ങൾ ഈ പൂവണി മഞ്ചത്തിൽ നിന്ന് അതല്ലേ അനുപല്ലവിൻ്റെ ലാസ്റ്റ് ലൈന്, അത് കുറച്ചൊന്ന് അതൊന്ന് പാടി കേൾപ്പിക്കാമോ. ജീവന്റെ ജീവനിൽ സ്വപ്നങ്ങൾ വിരിച്ചിട്ട പൂവണി മഞ്ചത്തിൽ ഭവാനിരുന്നു. വെരി നൈസ്. ഇപ്പോ ശ്വാസം കിട്ടിയല്ലേ, അപ്പൊ പൂവണി മഞ്ചത്തിൽ വളരെ മനോഹരമായിട്ട് വന്നു. ഇത് ശ്വാസത്തിന്റെ പ്രശ്നമാ കേട്ടോ, വാക്കുകൾ പറയുന്ന രീതി എങ്ങനെ നമ്മൾ ഹൗ യു ബ്രീത് വിത്ത് ദ വേർഡ്സ് അല്ലേ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനത്തെ സോങ്സിൽ. പക്ഷെ മോൾ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് ഇന്ന്, അതാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നമുക്ക് ഇന്നും ചെയ്യാം, കുറച്ചുകൂടി നമ്മൾ ട്രൈ ചെയ്യാം, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ബട്ട് ഐ ലവ്ഡ് ഹൗ യു ഡിഡ് ദ സോങ് ടുഡേ കേട്ടോ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു ജിനികുട്ട. എന്തോ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ആദ്യം പറയാം, ഞാൻ അടിമുടി പൊള്ളുകയായിരുന്നു എന്ന് പറഞ്ഞ ഭാഗം പാടിയില്ലേ, ഭയങ്കര എക്സ്പ്രസീവ് ആയിരുന്നു, ഭയങ്കര രസമായിട്ട് പാടി. അപ്പോഴും അതിൻ്റെ ക്ലീൻ ആയിട്ട് ജെനിൻ്റെ ടോൺ കേൾക്കാൻ പറ്റി ആ വരിയിൽ. അത് തുടർന്നിട്ടുള്ള പല്ലവി ഉണ്ടല്ലോ, അത് നല്ല ഭംഗിയായിട്ട് പാടി. ലാസ്റ്റ് പല്ലവി അതായിരുന്നു ഏറ്റവും ഭംഗിയുള്ള ഏരിയ എന്ന് പറയുന്നത്. ആ ഹമ്മിങ് അല്ല, ആ പാട്ട് വന്ന് നിർത്തിയപ്പം അവസാനിപ്പിച്ചപ്പോൾ കുറച്ചും കൂടി ഒന്ന് സസ്റ്റെയിൻ ചെയ്ത് നിർത്തായിരുന്നു എന്ന് തോന്നി എനിക്ക്. നമ്മൾ പെട്ടെന്ന് അങ്ങ് മൈക്ക് എടുത്ത് താങ്ക് യു എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിച്ച പോലെ തോന്നി. പല്ലവികളെല്ലാം ഭംഗിയായിരുന്നു. പക്ഷേ മോക്ക് അറിയാലോ എവിടെയൊക്കെയാണ് എന്തൊക്കെയാ പ്രശ്നം വന്നിരിക്കുന്നത്, ചെറിയൊരു ശ്രുതിയുടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അവിടെ അവിടെ. ആകെ എനിക്ക് ജനറലി തോന്നിയൊരു കാര്യം, ഒരു ചില പാട്ടുകൾ ചില ശ്രുതിയിൽ ഭയങ്കരമായിട്ട് ശോഭിക്കുമല്ലോ, അങ്ങനെ ആയിരിക്കുമല്ലോ കമ്പോസേഴ്സ് ആ ഒരു ഇന്ന ശ്രുതിയിൽ അത് സെറ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടും മോള് ശ്രുതി താഴ്ത്തിയിട്ടുണ്ടാവുമല്ലോ പാടാനുള്ള കംഫർട്ടിന് വേണ്ടിയിട്ട്. അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് എന്തോ അതിൻ്റെ ഒരു തെളിമ ഇങ്ങനെ എവിടെയോ കുറച്ച് നഷ്ടപ്പെട്ടോ എന്ന് തോന്നി. കാരണം അത് ഒന്നും നമ്മുടെ ശീലത്തിൻ്റെയും കൂടെ ആയിരിക്കും, ജാനകിയമ്മയുടെ വോയിസിൽ അങ്ങനെ അങ്ങനെ കേട്ട് കേട്ട് പരിചയിച്ചിട്ട് ആ അതൊരു അത് മാത്രമാണ് തോന്നിയത്. ബാക്കി ജെനി ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഏരിയാസ് നല്ല സ്റ്റൈലായിട്ട് പാടിയിട്ടുണ്ട്. ഇനിയും ജെനിയുടെ അടുത്ത് കാണാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് പറയുമ്പോൾ, തുടക്കം മുതൽ അവസാനം വരെ ഒരു ഫ്ലോ ഇല്ലേ, ഒരു കണ്ടിന്യൂറ്റി ഇല്ലേ പാട്ടിനകത്ത് ഒരേപോലെ, അതൊന്ന് ആ ഒരു അങ്ങനെ ഒരു പെർഫോമൻസ് ജെനിയുടെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അത് വളരെ പെട്ടെന്ന് ഉണ്ടാവട്ടെ ഞാൻ വിഷ് ചെയ്യുന്നു കേട്ടോ. ഗോഡ് ബ്ലെസ് യു. താങ്ക് യു. പാടിയത് ശരിയായില്ല, ഒട്ടും ഇനി ഒരുപാട് ശരിയാവുന്നുണ്ട്. പ്രശ്നം ഗുരുതരം, ഇങ്ങനൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. വളരെ ബുദ്ധിമുട്ടാണ് ഈ പാട്ട് പാടാൻ, ഒരു ശ്രമമുണ്ടായിട്ടുണ്ട്, അതിന് കൈയടി തീർച്ചയായിട്ടും. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെടാത്ത എലിമെന്റ് പാടിയ പാട്ടിനേക്കാളോ അല്ലെങ്കിൽ പാടാൻ ശ്രമത്തിന് ഒക്കെ അപ്പുറമായിട്ട് യു ആർ നോട്ട് കോൺഫിഡൻറ്റ് ഇനഫ് എന്നുള്ളതാണ്. ഈ പാട്ട് ഈ സ്റ്റേജിൽ അവതരിപ്പിക്കാൻ, ഈ ഇവിടെ അവതരിപ്പിക്കാനായിട്ട് വേണ്ടിടത്തോളം കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ആ ഹമ്മിങ് ഒക്കെ കൃത്യമായിട്ട് പഠിക്കാൻ
നമുക്ക് പറ്റാതെ നമ്മൾ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വീണു പോയില്ലേ ഇല്ലേ? അതിന് കാരണം എന്താണ്? അപ്പൊ നമ്മൾ ഇവിടുന്ന് ഈ പാഠം എന്താണ് ഉൾക്കൊള്ളു? ഓരോ കാര്യം നമുക്ക് സംഭവിക്കുമ്പോ വൈ ഇസ് ദിസ് ഹാപ്പനിങ് ടു മീ എന്ന് ചിന്തിക്കണ്ട. ഇതെന്ത് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വിചാരിക്കണ്ട. ഇത് നമ്മളെ എന്ത് പഠിപ്പിക്കുന്നു, വാട്ട് ഡസ് ദാറ്റ് ടീച്ച് യു എന്ന് മനസ്സിലാക്കണം. അതാണ് മനസ്സിലായോ? അപ്പൊ ഈ പെർഫോമൻസിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം ഇതാണ്, കോൺഫിഡൻ്റ് അല്ലാത്ത ഒരു പാട്ടും പാടാനായിട്ടുള്ള ശ്രമം ഉണ്ടാവും. പാട് ദ സോങ് ഇസ് എ ഗ്രേറ്റ് സോങ്, അനു പറഞ്ഞ പോലെ ഒരു ഗ്രേറ്റ് സെലക്ഷനാണ്. പക്ഷേ ഇത് പാടണമെങ്കിൽ, മനോഹരമായിട്ട് പാടണമെങ്കിൽ അതിന് ജനിക്ക് കഴിയും. മനോഹരമായിട്ട് ഇതേ പാട്ട് ഇതിനേക്കാളൊരു 40% നന്നായിട്ട് പാടാൻ പറ്റും, പക്ഷേ അതിന് വേണ്ട സജ്ജീകരണം ഉണ്ടായിട്ടില്ല. പറഞ്ഞ മനസ്സിലായോ? മനസ്സിലായി. ഐ വാസ് സ്പെസിഫിക്കലി ടോക്കിംഗ് അബൌട്ട് ദ ഹമ്മിങ് പോർഷൻ കേട്ടോ. പിന്നെ ഓഫ് കോഴ്സ് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ ലിറിക്സിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്നിട്ടും എന്ന് പറയുമ്പോൾ, ചേട്ടാ ഞാൻ ആലോചിക്കാം, എന്നിട്ടും എന്ന് പറഞ്ഞ ഒരു പാട്ട് എഴുതി തുടങ്ങാനായിട്ടുള്ള ഒരു വലിയൊരു കാഴ്ചപ്പാട്. എന്നിട്ടും എന്ന് പറയുന്നത് ഒരു സെമി കോളൻ ആണ്. നമ്മുടെ ONV സാർ വെറുതെ എന്ന് എഴുതുന്നവരെ അവര് ഗിരീഷന്റെ പിന്നെ പിന്നെ എന്നോടൊന്നും പറയാതെ ഒരു പാട്ട് തുടങ്ങുന്ന അങ്ങനെയാണ്. അപ്പോൾ എന്നിട്ടും എന്ന് പറയുന്നത് എന്താണ്? നമ്മളെപ്പോഴും ഒരു സെന്റൻസ് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പറയുന്നത്, ആ എന്നിട്ട് നീ വന്നില്ലല്ലോ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഇറ്റ്സ് എ കണ്ടിന്യൂഷൻ ഫ്രം സംവെയർ. ആ ഒരു ഫീല്, ആ ഫീല് നമുക്ക് ഈ പാട്ടിൽ വേണം. അതാണ് ജോൺ സേട്ടൻ അങ്ങനെ കമ്പോസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോ അറിഞ്ഞില്ലല്ലോ എന്ന് വേണമെങ്കിലും ചൂടാവല്ലോ, ആ അറിഞ്ഞില്ലല്ലോ എന്ന് വേണം പറഞ്ഞാലും ഓക്കെയാണ്, ട്യൂൺ ഓക്കെയാണ്. പക്ഷെ അറിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഉള്ളിലുള്ള ഒരു ആർദ്രഭാവം എന്ന് പറയുന്നത് അറിഞ്ഞില്ലല്ലോ എന്ന് പാടുമ്പോഴേ വരുന്നത്. അപ്പോൾ ആ ലോ അറിഞ്ഞില്ല ലോ ഇല്ലേ, ആ ലോ കുറച്ചും കൂടെ ലോ ആവണം നമ്മൾ പാടുന്നത്. അറിഞ്ഞില്ലല്ലോ എന്ന് പറയ കരിങ്കല്ല് പോലെ ഇരിക്കും അല്ലേ. അറിഞ്ഞില്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഒരുപാടുണ്ട് ജാനകീമ പാടിയത്. അത് ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധ വേണം. ശ്രദ്ധയിലൂടെ കോൺഫിഡൻസ് വേണം, കോൺഫിഡൻസിലൂടെ നന്നായിട്ട് പാടാൻ പറ്റണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഷൂട്ട് പണ്ടിടുവാ. ഓക്കെ റൈറ്റ്. അപ്പോ മുതലാളി ഗ്രേഡ് പറയും. മുത്തൂസിന് വലിയൊരു അനക്കില്ല കേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എന്തോ മുത്തൂസ്. എന്നാലും മുത്തൂസ് പറയുന്നു ഒരിക്കലും B+ ഒന്നും കൊടുക്കാൻ പറ്റില്ല, അത് ശരിയല്ല മുത്തൂസ് പറയുന്നു. മുത്തൂസ് എന്തായിരിക്കും കൊടുക്കുന്നത് സിത്തു? ഇന്ന് കണ്ണനുള്ള ഗ്രേഡ് എല്ലാരും കൂടി തീരുമാനിച്ചതാണേ എ ഗ്രേഡ്. അപ്പൊ എ ഗ്രേഡിന് നമ്മള് നക്ഷത്രം ചോദിച്ച് ഇനി അതൊന്ന് നന്നാക്കാൻ വേണ്ടി ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കല്ലേ. നമുക്ക് നല്ല കുറച്ച് കൂട്ടി പൂപ്പുറ്റി ചെയ്യാം. എത്ര ഏതാണ് നക്ഷത്രം? ചോതി. അപ്പോ ലോനപ്പമ്പിള്ളേ, ലോനപ്പൻ ജെനീഫർ ചോതി നക്ഷത്രമാണ്. പാട്ട് ഇനി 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 നന്നാക്കി പാടിയിട്ട് എ അൾട്ടിമേറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. അതിനൊരു 16 പൂക്കു പോരട്ടെ. കൺഗ്രാചുലേഷൻസ്, യു ആർ അവാർഡഡ് എ ഗ്രേഡ് ഫോർ ദ സോങ്. താങ്ക് യു ജെനി. നാള് പറഞ്ഞ് അടുത്തതൊക്കെ നന്നായിട്ട് പാടാൻ വേണ്ടിട്ട് എന്തൊക്കെയോ പറഞ്ഞ് പൂക്കുറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ അൾട്ടിമേറ്റ് ഉറപ്പാണ് അല്ലേ? അതെ എന്ന് പറയൂ. അതെ അതെ അല്ലേ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. പാട്ടിന്റെ മാരിവില്ല് തീർക്കാൻ വരുന്ന കൊച്ചുമിടുക്കൻ നമ്മുടെ സ്വന്തം ശ്രീഭുവൻ, വെൽക്കം ഓൺ സ്റ്റേജ്. നന്ദനം എന്ന സിനിമയിലെ മനസ്സിൽ മിഥുന മഴ എന്ന പാട്ടാണ്. അപ്പോൾ ഈ പാട്ട് പെർഫോമൻസുകളിലൊക്കെ പാടാൻ പറ്റിയ പാട്ടാണ്. അപ്പോൾ ഇതിൽ നല്ല സംഗതികളും ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നന്നായി തെറ്റാതെ പാടാൻ Oh, oh, oh.
അവര് വലിയ ഭടന്റെ രൂപത്തിൽ വന്നിരിക്കുന്നത്. ഭടനല്ല പിന്നെ ശ്രീകൃഷ്ണന്റെ വേഷം. ശ്രീകൃഷ്ണനോ? ഇതോ നീ ശരിക്ക് കണ്ടിട്ടുണ്ടോ ഗുരുവായൂർ പോയിട്ട്? ഇത് കണ്ടിട്ട് ഒരു വലിയൊരു വാളൊക്കെ എടുത്തിട്ട് കുതിരപ്പുറത്ത് കയറി പോകുന്ന ഒരു ശ്രീകൃഷ്ണൻ അല്ലല്ല വേഷം, ഇതല്ല ഇതല്ല കേട്ടോ. മാറിപ്പോയി, നിനക്ക് മാറിപ്പോയി. എനിക്ക് മാറിപ്പോയിട്ടൊന്നുമില്ല. കണ്ടോ മയിൽപീലി എവിടെ? ആ അതൊക്കെ വേണം. പിന്നെ ഓടക്കുഴൽ എവിടെ? അതായത് കോന്തം കൊല്ലത്ത് വന്നിരിക്കും. മയിൽപീലി എവിടെ പോയി? മയിൽപീലി കിട്ടിയില്ല. ശ്രീകൃഷ്ണൻ അങ്ങനെ പറയാൻ പാടുണ്ടെങ്കിലേ മയിൽപീലി കിട്ടിയില്ലാന്ന്. ശ്രീകൃഷ്ണനെ ചോദിച്ചു കഴിഞ്ഞാൽ കോടിക്കണക്കിന് മയിൽപീലി അല്ലേ? ചോദിക്കണ്ട, ചോദിക്കാതെ തന്നെ കൊണ്ട് കൊടുക്കുന്ന. ഏത് പാട്ടാണ് ശ്രീകൃഷ്ണൻ പാടാൻ പോണേ? മനസ്സിൽ മിഥുന മഴ. അതിലെ കോസ്റ്റ്യൂമാണ് അല്ലേ? അത് പറ ആദ്യം അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതൊന്നും ചോദിക്കത്തില്ലായിരുന്നു. ഓ അതിലെ ആ നന്ദനത്തിലെ ആ കൃഷ്ണൻ വരുന്ന അതേ കോസ്റ്റ്യൂമാണ്. അപ്പൊ ആ കൃഷ്ണൻക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ കാണിച്ചിരുന്നു, മാജിക് ഒക്കെ. അത് കാണിക്കുന്നുണ്ടോ? അതിപ്പോ അത് കാണിക്കാണ്ട് പറ്റില്ല അല്ലേ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞു. എന്തേലും ഒറിജിനൽ കൃഷ്ണൻ അല്ലല്ലോ, അത് കാരണം മാജിക് ഒന്നുമില്ല. ലോജിക്കലായിട്ട് എന്റെ കുട്ടി സംസാരിക്കുന്നു. നീ പാട്. ഓൾ ദി ബെസ്റ്റ് കൃഷ്ണ. താങ്ക് യു. മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിന് അലസലാസ്യം, ഹരിത വരിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയ ഭരിത ഭാവം, ജഗണ ജഗണ ദാജിക്ക് ചിക്ക് നക്ക് ചിക്ക് ജഗണ ജഗണ ദാജിക്ക് ചിക്ക് നക്ക് ചിക്ക് ജഗണ ജഗണ
മനസ്സിൽ മിഥുന മഴ പൊഴിയു അടകിലൊരു വള്ളി നലസലാസ്യം ഹരിത ഭംഗിയിലൊരു ഹരിണ യുവതിയുടെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ കൃഷ്ണാന്നോ? കൃഷ്ണ എന്ന് വിളിക്കുക. പിന്നെ എന്താ അവനെ വിളിക്കുക? ഞാൻ പല പേരുകളുണ്ട്. ആയിക്കോട്ടെ. പാട്ട് നന്നായിട്ട് പാടി അവനെ. കുറച്ച് ശ്രുതിയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ശ്രുതിയുടെ ഉണ്ടായിരുന്നു. എങ്കിലും ഇതിന്റെ എഫക്ട്, കാരണം ഇതിന്റെ വരികൾ പഠിക്കാനും ഇത്രയും സ്ഫുടമായിട്ട് അത് ഉച്ചരിക്കാനും പറ്റുന്ന ഒരു വലിയ കഴിവാണ്. അത് ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും കൈവിട്ട് പോകുന്നു, കാരണം ഇതൊരു ഡിബേറ്റാണ്. ഞാനും രാധിക തിലകും കൂടെ പാടിയ ഒരു പാട്ടാണ്, രവീന്ദ്ര മാഷിന്റെയാണ്. അപ്പോൾ ഇത് റെക്കോർഡ് ചെയ്തത് ഞാൻ പാടിയത് ട്രിവാൻഡ്രത്താണ്. അപ്പം ഇത് ശരിക്കും ചിത്രത്തിൽ ഇല്ലാത്തൊരു പാട്ടായിരുന്നു. ലാസ്റ്റിലാണ് ഇങ്ങനൊരു പാട്ട് വന്നത്. ഇത് ചെയ്തിരിക്കുന്നത് ബെന്നിയും കണ്ണനും കൂടാണ് ഇതിൻ്റെ ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്തത്. അപ്പോൾ ഇവരിത് ചെയ്തപ്പോഴത്തേക്ക് രവീന്ദ്രൻ മാഷ്ക്ക് അത്ര താല്പര്യമില്ലായിരുന്നു, കാരണം ഈ ഒരു പാറ്റേൺ രവിചേട്ടൻ്റെ ഒരു പാറ്റേൺ അല്ല ഇത്. സാധാരണഗതിയിൽ വേറൊരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓർക്കസ്ട്രേഷൻ പോണത്. അപ്പോൾ ഇവർ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഈ രീതി ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു ഡിഫറെൻ്റ് മോഡിൽ ചെയ്തു. അത് ഡയറക്ടറിന് രഞ്ജിത്തിന് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ലാസ്റ്റിലാണ് ഈ പാട്ട് വന്ന് റെക്കോർഡ് ചെയ്തത്. അത് എൻ്റെ ഓർമ്മകളോരെന്ന് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. നല്ല പിച്ചാണിത്. ഇത് വന്നപ്പോൾ എനിക്ക് പാടാൻ നോക്കിയപ്പോൾ എനിക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് എത്തുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇത് രാധിക പാടിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രാധിക പറഞ്ഞു കൊള്ളാം, പറ്റാത്ത എല്ലാം കൂടെ എൻ്റെ തലയെ കൊണ്ടുവച്ചു. അപ്പം അങ്ങനെ ഓർമ്മകൾ വീണ്ടും ചകഞ്ഞ് ചകഞ്ഞ് നീ ഇങ്ങനെ എന്നിലോട്ട് അർപ്പിച്ചു ഓർമ്മകൾ. പിന്നെ നീ ഓടക്കുള്ളിൽ വായിച്ചപ്പോ ഒരു കുരങ്ങൻ നിന്നിട്ട് വായിക്കുന്ന പോലെ, ശരിക്കും ഒരു നല്ല വെളുത്ത കുട്ടി കുരങ്ങൻ. അവനെയാണ് മീനുട്ടി ശ്രീഷ് എന്ന് വിളിച്ചത്. ഞാനേ എങ്ങനെ അങ്കിൾ ഇനി നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞാലോ വിചാരിച്ചു. ഞാൻ ശ്രീ പുറത്തിറങ്ങും ഇടി കൊള്ളണ്ടല്ലോ. അല്ല അത് അതിപ്പോ ഒന്നുകൂടെ കാണിച്ചു തരും. അപ്പൊ എങ്ങനെയാണ് ശരിക്കുള്ള നീ ആ തേക്കിൽ കാണിച്ചോലൊന്ന് കാണിച്ചേ, ആ ഫ്ലൂട്ടൊന്ന് വായിച്ചോ. റെഡി? അയ്യടാ എല്ലാരും നല്ലൊരു കൈരി എടുത്ത് സർക്കസ് ചുമ്മാ പറഞ്ഞ മോനെ നന്നായിരുന്നു. മോനാ നീ ഒരു മിടുക്കനല്ലേ. കൊറേ ദിവസം കഴിഞ്ഞൊക്കെ കണ്ടപ്പോ നേരത്തെ ഓറഞ്ച് കുട്ടിയുടെ സൗന്ദര്യം പോലെ നിന്റെ സൗന്ദര്യം ഒരുപാട് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനി ആരാധകന്മാരൊക്കെ ഒരുപാട് അങ്ങ് കൂടും. എന്ത് രസമായിട്ടാ പാടിയത്. ഇത് ഈസി അല്ല പാടാൻ. നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നും ഈ പാട്ട് പാടാൻ, പക്ഷെ ലൈവായിട്ടത് കൃത്യമായിട്ട് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. പ്രത്യേകിച്ച് നമുക്കൊരു കൈകഴി കൊടുക്കേണ്ടത് ശ്രീമാറേട്ടൻ. ഈ പാട്ട് അല്ലേ നമ്മുടെ മനസ്സിലൊക്കെ ഇരിക്കുന്ന ഹൃദയത്തിലിരിക്കുന്ന പാട്ടാണ് അത്. അത് അത്രയും നന്നായിട്ടാണ് അത് പാടിയിരിക്കുന്നത്. എനിക്കൊരു സജഷൻ പറയാനുള്ളത്, ഇതിൻ്റെ ഈ താളത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട എങ്ങനെയാണ് അതിനെ മീറ്റർ ചെയ്തിരിക്കുന്നത്. തക്കിട്ട തക്കിട്ട തക്ക തക്കിട്ട തക്കിട്ട തക്ക തക്കിട്ട തക്കിട്ട താനാ അല്ലേ. ഈ എന്ന് പറഞ്ഞാൽ 1 2 3 1 2 3 1 2 1 2 3 1 2 3 1 2 1 2 3 1 2 3 1 2 അങ്ങനെയാണ്. അപ്പോൾ 1 2 3 1 2 3 1 2 പറഞ്ഞേ. 1 2 3 1 2 3 1 2 1 2 3 1 2 1 2 1 2 3 1 2 1 2 3 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2
പറഞ്ഞേ. മനസ്സിൽ മിഥുന മഴ. ആദ്യത്തെ അക്ഷരങ്ങൾ സ്ട്രെസ് ചെയ്യണം. മനസ്സിൽ മിഥുന മഴ. മനസ്സിൽ മിഥുന മഴ. അപ്പോ എങ്ങനെ പാടും? മനസ്സിൽ മിഥുന മഴ പൊഴിയു മഴകിലൊരു മയിലിൻ അലസലാസ്യം, ഹരിതവനിയിൽ ഒരു ഹരിണ യുവതിയുടെ പ്രണയഭരിത ഭാവം. ഹരിണ യുവതിയുടെ, ഞാൻ പറഞ്ഞില്ലേ ഓരോ വാക്കിന്റെയും ആദ്യത്തെ അക്ഷരം സ്ട്രെസ് ചെയ്താൽ കുറച്ചും കൂടെ നന്നായിട്ട് വരും. ഇപ്പൊ ബെറ്റർ അല്ലേ ചേട്ടാ? ചേട്ടൻ അങ്ങനെയാണ് പാടിയിരിക്കുന്നത്, അതാണ് പറഞ്ഞത്. അങ്ങനെ സ്ട്രെസ് ചെയ്താലേ ആ ഹൃദയത്തിന്റെ കൂടെ നന്നായിട്ട് ധ്വനിക്കൂ.
അത് ഒന്ന് ഇടാമോ? മനസ്സിൽ മിഥുന മഴ പൊഴിയു മഴകിൽ ഒരു മയിലിന് അലസലാസ്യം, ഹരിത ഭനിയിൽ ഒരു ഹരിണ യുവതിയുടെ പ്രണയ ഭരിത ഭാവം. ആ ഭാവം എന്നുള്ളത് നല്ല ഭാവത്തോടുകൂടി പാടിയാട്ടാ. അതെ, ഭയങ്കര അങ്ങനല്ലേ ഭാവം. എങ്ങനെയത് എന്തൊരു ഭാവമാണ്? അഹംഭാവം വരാൻ പാടില്ല കേട്ടാ, ചുമ പറഞ്ഞാടാ കേട്ടാ. അപ്പോ ഗംഭീരായിട്ട് പാടി. ഇത് കുറച്ചും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായനെ എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ശ്രീഭുവനെ കേൾക്കുന്നത് ഈ ടോപ്പ് സിംഗറിൽ, ഐ മീൻ ലൈവ് ആയിട്ട് കേട്ടോ. ഐ എം ടോട്ടലി യുവർ ഫാൻ. അങ്ങനെ പെട്ടെന്നായിപ്പോ എന്തൊരു ഭാവഗായകനാണ്. അഹംഭാവമല്ല, അഹം ഭാവമാണ്. അങ്ങനെയാണ് അവൻ, അങ്ങനെ എനിക്ക് തോന്നി. ഏത് പാടിയാലും ഭാവപൂർവമായിട്ട് ആ ഓരോ സംഗതിയും, എസ്പെഷ്യലി ചരണം അടിച്ചു പൊളിച്ചു പെർഫെക്റ്റ് ആയിരുന്നു ടെമ്പോ കേട്ടോ മോനെ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഐ യുവർ കൺട്രോൾ. പക്ഷെ പല്ലവിയിൽ എപ്പോഴും ഈ മനസ്സിൽ മിഥുന മഴ അല്ലെ, ആ മിഥുന മഴ മാത്രം എന്തോ ഒരു ലേറ്റായിട്ട് മഴ വരുന്നു. അത് എന്തിനെന്ന് എനിക്ക്, മേ ബി യു വോണ്ട് ടു ബി മോർ എക്സ്പ്രസീവ്. ഈ മനസ്സിൽ നിന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ വരുന്നു. അപ്പോൾ മനസ്സിൽ കുറച്ച് സോഫ്റ്റായിട്ട് അത് എൻട്രി ചെയ്യുമ്പോൾ അത് കുറച്ച് അത് ലേറ്റാവുമ്പോൾ പിന്നെ എല്ലാം ലേറ്റാവുന്നു. ഈ മനസ്സിൽ അങ്ങനെ അടിച്ച് നമ്മൾ മനസ്സിൽ പാടാം. അപ്പോൾ ഇപ്പോൾ പാടിയല്ലേ, ഇപ്പോൾ എം ജെ ഏട്ടൻ പറഞ്ഞു അല്ലേ, അപ്പോൾ പാടിയപ്പോൾ കറക്റ്റായിരുന്നു പല്ലവീൻ്റെ ഫസ്റ്റ് ലൈൻ. മനസ്സിലായല്ലേ, നമുക്ക് ഭാവം വേണം, അതേസമയത്തിൽ നമുക്ക് ടെമ്പോവും വേണം. കറക്റ്റായിട്ട് നമുക്ക് ഓരോ ബീറ്റും നമുക്കത് അവിടെ വന്നാൽ തന്നെ ഒരു ഭംഗിയും ഉണ്ടാവും അല്ലേ. പല്ലവി മാത്രമേ എനിക്കത് തോന്നി, അതല്ലാതെ എനിക്ക് തോന്നി വളരെ മനോഹരമായിരുന്നു കേട്ടോ. ഏത് പാടിയാലും അങ്ങനെ ഒരു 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 പ്രൊഫഷണലിന് പറയാൻ പറ്റില്ല. പ്രൊഫഷണലേക്കാൾ ഒരു ഒരു സോൾഫുൾ ആയിരുന്നു അത്. ചിലപ്പോൾ പ്രൊഫഷണൽ നമ്മൾ പറയുമ്പോൾ കറക്റ്റ് പെർഫെക്ഷൻ ആണ്, പക്ഷെ പെർഫെക്ഷൻ കൂടി അതിനേക്കാൾ ബെറ്റർ ഈ സോൾഫുൾ. എന്തോ മോൺ എന്ത് പാടിയാലും നമുക്ക് ഇങ്ങനെ ഉള്ളിൽ എന്തോ ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഇരുന്നു അടിപൊളി കേട്ടോ, തകർത്തു ടോട്ടലി. ഓൾ ദി ബെസ്റ്റ് ശ്രീകുട്ട, എക്സലന്റ് പാടി, നല്ല പെർഫോമൻസ് ആയിരുന്നു. പല്ലവിയിൽ മാത്രമാണ് ഈ പറഞ്ഞ മാതിരി ചെറുതായിട്ടൊന്ന് ലേറ്റ് ആവുന്നുണ്ടോ തോന്നി, പക്ഷെ അതൊക്കെ അനുപല്ലവി ആയപ്പോഴേക്കും പിക്കപ്പ് ചെയ്തു. എനിക്ക് ആ പടർന്നു അത് പാടിയില്ലേ, അത് പാടിയപ്പോൾ സസ്റ്റീൻ നോട്ട് പാടിയപ്പോൾ ചെറുതായിട്ട് ഒരു ശ്രുതിയുടെ പ്രശ്നം തോന്നിയിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു അത് നോട്ട് എത്താഞ്ഞിട്ടാണ്, പക്ഷെ അതിൻ്റെ തൊട്ട് മുകളിലത്തെ നോട്ട് അതിന് ശേഷമുള്ള വരിയിൽ കൂളായിട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പം അത് മാത്രം. പിന്നെന്താ, ശിശിര യമുനയുടെ അലകൾ അതില്ലേ, അവിടെയും ചെറുതായിട്ട് ഇങ്ങനെ താളത്തിൻ്റെ അതിന് അടുത്ത് ചരണം പാടിയപ്പോൾ വരികൾ അങ്ങോട്ടും ഉൾട്ടയായിപ്പോയോ? ചരണത്തില് കനക കനക വരദ മുദ്ര വിരിയും ഉഷ, അങ്ങനെയാണോ? എന്താണ് കനവിൽ വിരിയും ഒരു കനക വരദ മുദ്ര പ്രണയമുകുളമണിയാൻ. അടിപൊളി, സൂപ്പർ സൂപ്പർ. അതെനിക്ക് പെട്ടെന്ന് കേട്ടപ്പോ സംശയം, വായിൽ ചെറുതായിട്ട് ഒരു സ്ലിപ്പ് അങ്ങ് വരുന്നുണ്ടോ എന്ന് തോന്നി. ഇങ്ങനെ ശ്രീനോട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു ആ വോയിസിന്റെ സ്ട്രെയിൻ ശ്രദ്ധിക്കണം എന്നൊക്കെ. അതൊരു വലിയ ഭാഗം മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കുറേ കൂടി ഈസി ആയിട്ടാണ് പാടുന്നത്. അത് അത് പാടിയപ്പോ മാത്രം താഴത്തെ നോട്ട്സിലൊരു ചെറിയൊരു എനിക്ക് തോന്നി ആ നിസ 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 പാടിയല്ലേ എന്തില്ല, അത് ഒന്നും താഴെ ഒന്നും കേൾക്കുന്നില്ല. അപ്പൊ അത് മുകളിൽ പാടാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഈ സ്വരം പാടിയല്ലേ ഇടയ്ക്ക്, അതൊന്നു പാടാമോ? മപ്പ മമ പാ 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 സനി പ മമ പാ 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 മഗ സനി പ മാ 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 ഗ മ പാ മ ഗ ഗ ഗ പമഗ സാ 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 നിനി സാ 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 നിനി സാ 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 നിനി സാ. താങ്കൾ വെറുതെ ഒറ്റ പ്രാവശ്യം പാടി കേക്കട്ടെ നിനി സാ. അത്രയും ഓർക്കസ്ട്രേഷൻ കൂടി വന്നതുകൊണ്ടാണ് ക്ലാരിറ്റി ഇല്ല. അതൊന്നും കേട്ടില്ല, ഇപ്പോഴാണ് അത് മനസ്സിലായി. ചിലപ്പോ അങ്ങനെ അങ്ങനെ ഉള്ളപ്പോ നമുക്ക് അത് വേണമെങ്കിൽ മോളില് പാടാം, അത് വലിയ തെറ്റൊന്നുമില്ല. അങ്ങനെയല്ലേ എംജി ഏട്ടാ? ജാനകി അമ്മ മറ്റേ പാട്ടില് പറഞ്ഞത് കാത്തുതാൻ വെറുതെ. ശരി കണ്ണ, വെരി ഗുഡ് ട്ടോ. നല്ല പാട്ടാണെന്നാ, ഭയങ്കര എനർജി ഉണ്ട് കേക്കാൻ. അത് കൊണ്ടുവന്നതിന് അടിപൊളി. പറഞ്ഞില്ല പാടില്ല എന്ന് പറയും, പാടില്ല എന്നാണ് മുത്തുസ്. ശ്രീഭുവൻ പാടില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലായി സാർ എന്താ പാടില്ല എന്ന് പറഞ്ഞു. മനസ്സിലായോ? ഓക്കെ, മുത്തൂസ് പറഞ്ഞത് ഭുവനകുമാരന്റെ പാട്ടിനെ കുറിച്ച് ഒരു കുറ്റവും പറയാൻ പാടില്ല എന്നാണ് കേട്ടോ. അതുകൊണ്ട് ഭുവനകുമാരന് എ ടോപ്പ് കൊടുത്തേ മതിയാകൂ എന്നാണ് മുത്തൂസ് പറഞ്ഞത്. എ ടോപ്പ് ശ്രീഷൻ, അയ്യോ എന്താണ് നക്ഷത്രം മൂലം? ആ എന്തായാലും ലോനപ്പൻ പിള്ളേ, ലോനപ്പൻ ശ്രീഭുവൻ പേര് മൂലം നക്ഷത്രം. ഒരു നാല് പൂക്ക് ചെയ്ഞ്ഞു പോട്ടെ. കൺഗ്രാചുലേഷൻസ്, യു ആർ അവാർഡഡ് എ ടോപ്പ് ഫോർ ദ സോങ്. താങ്ക് യു സർ, താങ്ക് യു. ബൈ ഡാഡാ. ഹലോ, ചേച്ചിയുടെ പേരെന്താ? എന്റെ പേര് ഗോപികൃഷ്ണ. ഞാൻ തൊടുപുഴ മുട്ടത്തെ തണൽ ഹോസ്റ്റലിൽ നിന്നാണ് വരുന്നത്. അവിടുത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. ഓക്കെ, ടോപ് സിംഗർ എന്നും കാണാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഇഷ്ടമാണോ ടോപ് സിംഗർ? ഇഷ്ടമാണ് കാണാൻ. ചേച്ചി പാട്ട് പാടോ? ഞാൻ പാട്ടൊന്നും പാടില്ല. പാടില്ല. പാട്ട് കേൾക്കാൻ ഇഷ്ടമാണോ? കേൾക്കാൻ ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ ടോപ് സിംഗറിൽ ഏറ്റവും ഇഷ്ടം ആരെയാ? എനിക്ക് ജേഡനെ ഭയങ്കര ഇഷ്ടമാണ്. പാട്ടൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമാണ്. അപ്പൊ ജേഡനെ കാണണ്ടേ? നേരിട്ട് കാണണ്ടേ? വിളിക്കട്ടെ. വെൽക്കം ജേഡൻ ഓൺ സ്റ്റേജ്. ചേച്ചി ജേഡന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിട്ട് വന്നാണ്. ഹായ്. ഹായ്. പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. താങ്ക് യു. ജേഡന് ഏത് പാട്ടാ ചേച്ചിക്ക് പാടിക്കൊടുക്കുന്നത്? മീനാക്ഷി ചേച്ചി അഭിനയിച്ച അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ പൊന്മാനെ പൂന്തേനെ എന്ന അടിപൊളി പാട്ടാണ്. നന്നായി പാട്. ചേച്ചിക്ക് ഇഷ്ടമാണോ പാട്ട്? ഇഷ്ടമാണ്. ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് കേട്ടാലോ? കേൾക്കാം. അവിടെ മഞ്ഞാടും മാമലത്താഴത്ത് നീയൊന്നു പൊന്മാനെ പൂന്തേനെ നീ മിനി തന്നും മീനെ കണ്ണാളെ പെണ്ണാളെ ഞാൻ സ്വപ്നം കണ്ടേ നിന്നെ ഒരു വട്ടം മേയി തൊട്ടോട്ടെ ഒരു കൂട്ടം കാതിൽ ചൊന്നോട്ടെ മടവില്ലിൻ ചന്തം ചേരും ചിരി കണ്ടാൽ ആരും വീടും ചിങ്കാര പൊന്നും തിടമ്പേ വിടർന്ന കടമ്പേ കിലുങ്കും ചിലമ്പേ കുറുമ്പി തരിമ്പേ മാനെ പൂന്തേനെ നീ മിന്നി തന്നും മീനെ കണ്ണാളെ പെണ്ണാളെ ഞാൻ സ്വപ്നം കണ്ടേ നിന്നെ ഒരു വട്ടം മേയിൽ തൊട്ടോട്ടെ ഒരു കൂട്ടം കാതിൽ ചൊന്നോട്ടെ മടവിൽ നീ ചന്തം ചേരും ചിരി കണ്ടാൽ ആരും വീടും ചിങ്കാരം പൊന്നും തിടമ്പേ വിടർന്ന കടമ്പേ കിലുങ്ങും ചിലമ്പേ കുറുമ്പി തരിമ്പേ जवानी है दीवानी हमको तुमसे प्यार है say yes to love ये जिंदगी ना मिलेगी दोबारा ये जवानी है दीवानी हमको तुमसे प्यार है say yes to love ये जिंदगी ना मिलेगी दोबारा जाने तू या जाने ना दीवाना मैं दीवाना रब ने बनाती जोड़ी में तेरा हीरो जाने तू या जाने ना दीवाना मैं दीवाना रब ने बनाती जोड़ी में तेरा हीरो ले प्यार खले दिल से जब तक है जान ए बी सी डी एनीबॉडी कैन डांस ओ सजना आ सजना सुन सजना ये के
அதில் வந்த மேட் டோன்ட் ஃபீல் பேட் மறை என்ன ஹார்ட் அது 100% கோல்டு எதுக்கு பயம் காதலிச்சா கலந்து போயிடுமா கொழுந்து போனால் உனது மனம் பறந்து போயிடுமா எதையும் இங்கே குணுமா நீ உனது முகம் வரையும் தடி சிங்கார பொண்ணும் தீட்டம் பே விட்டார்ந்த காட்டம் பே இலுங்கும் சீலம் பே குறும்பி தரும் பே பொன்மானே உண்டேனே நீ மின்னி தன்னும் மீனே கண்ணாளே பெண்ணாளே நான் சொப்னம் கண்டை நின்னே ஒரு வட்டம் மெயில் தொட்டோட்டே ஒரு குட்டம் காதி சொன்னோட்டே மடவில் சந்தம் சேரும் சிறு கண்டாலும் வீடும் சிங்கார பொண்ணும் தீடம்பே விட்டர்ந்த கடம்பே கிலுங்கும் சிலம்பே உருமி தரிப்பே ശാന്തിഗിരി ഹൃദയരഞ്ജിനി പെയിന്റ് ലിവർ ബാം നൽകുന്ന ഒരു സമ്മാനം ക്യൂട്ടി ദ ബ്യൂട്ടി സോപ്പ് നൽകുന്ന ഒരു സമ്മാനം മൊമെന്റ് ഓഫ് ദ ഡേ സിദ്ധു ചേച്ചി വെച്ചെടുക്കും 16 തേകഞ്ഞിട്ടും